ഹലോ, നല്ല ചൂട് ചായൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ളൊരു അടിപൊളി 4 മണി ചായക്കടിയുടെ റെസിപ്പിയാണ് കേട്ടോ ഇന്നത്തേത്. നല്ല ക്രിസ്പി ആയിട്ട് തന്നെ 2 വെറൈറ്റി ടേസ്റ്റിൽ കേട്ടോ. അപ്പോൾ എങ്ങനെയെന്ന് കണ്ടാലോ? അതിനായിട്ട് ഞാൻ അവിടെ കോഴിമുട്ട വേവിച്ചെടുത്തിട്ട് അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് നല്ലോണം കളഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിൻ്റെ നടുകൊക്കെ ഒന്ന് നമുക്ക് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു 4 മണി ചായക്കടിയുടെ റെസിപ്പിയാണ് കേട്ടോ ഇത്. ഒന്ന് ചമ്മന്തി വെച്ചിട്ടും പിന്നെ ഒന്ന് മസാല വെച്ചിട്ടുമാണ് കേട്ടോ. അപ്പോൾ എല്ലാ കോഴിമുട്ടയും ഇതേപോലെ ഒന്ന് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് എത്രയാണോ നിങ്ങൾ ഉണ്ടാക്കുന്നത് അതിനനുസരിച്ചിട്ട് കോഴിമുട്ടൻ്റെ അളവും കൂട്ടിയെടുക്കുക കേട്ടോ. അങ്ങനെ എല്ലാ കോഴിമുട്ടയും ഞാനിതുപോലെ കട്ട് ചെയ്തെടുത്തു കേട്ടോ. ഇനി നമുക്ക് അതിലത്തെ കുറച്ചെണ്ണത്തിൻ്റെ മഞ്ഞക്കറി മാത്രമായിട്ടൊന്ന് മാറ്റിയെടുക്കുക. അത് വെച്ചിട്ടൊരു മസാലയും പിന്നെ നമ്മളൊരു ചമ്മന്തിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ഫില്ലിങ്ങിന് വേണ്ടിയിട്ട് നമുക്ക് മസാല ഉണ്ടാക്കിയെടുക്കുക. വെളിച്ചെണ്ണ നല്ലോണം ചൂടാക്കിയിട്ട് നമുക്ക് അതിലേക്ക് കുഞ്ഞതാക്കി അരിഞ്ഞ് വെച്ച് നമ്മൾ സവാള ഉണ്ടല്ലോ അത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഞാനിവിടെ ഒരെണ്ണമൊക്കെ ഉള്ളൂ എടുത്തിട്ട്. അപ്പോൾ ഇനി നിങ്ങൾ എത്രയാണോ ഉണ്ടാക്കണം അതിനനുസരിച്ചിട്ട് അതിൻ്റെ അളവൊക്കെ കൂട്ടിയിട്ട് എടുക്കുക കേട്ടോ. പിന്നെ അതൊന്നും ഇങ്ങനെ വാടി വരുന്ന ടൈമിൽ നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കുക. അത് പേസ്റ്റോ അല്ലെങ്കിൽ ഇതുപോലെ ചതച്ചതൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അതൊന്നിങ്ങനെ വാടി വരുമ്പോൾ നമുക്ക് ഇലകൾ ചേർത്ത് കൊടുക്കുക. ഓവറായിട്ടൊന്നും ചേർക്കണ്ട, കുറച്ച് മാത്രം ചേർത്താൽ മതി. കറിവേപ്പിൻ്റെ ഇലയും മല്ലിയിലയും പിന്നെ ഒരു നുള്ളു പുതിന ഇല കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊന്ന് ഇളക്കിയെടുക്കുക. അത് നല്ലൊന്ന് വാടി വരുമ്പോൾ നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. 1/4 ടീസ്പൂണ് മല്ലിപ്പൊടിയും ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു നുള്ളു ഗരം മസാലപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഇളക്കിയെടുക്കുക കേട്ടോ. എരിവിനനുസരിച്ചിട്ട് കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ എക്സ്ട്രാ പൊടികളൊന്നും ചേർത്ത് കൊടുക്കണില്ല. നിങ്ങൾക്ക് എരിവ് ഓവർ വേണമെന്നുണ്ടെങ്കിൽ മുളക് പൊടിയും അതുപോലെ പച്ചമുളകും ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാൻ കുട്ടികൾ കഴിക്കണോണ്ട് അതൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. പിന്നെ ഒന്ന് മൂത്ത് വരുമല്ലോ, ആ സമയത്ത് നമുക്ക് നമ്മുടെ മഞ്ഞക്കാരിയും ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഉടച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അത് നല്ല പരിവായി കഴിഞ്ഞാൽ സ്റ്റവ് ഓഫാക്കിയിടുക. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ഫില്ലിങ് റെഡി ആയിട്ടോ. ഇനി നമുക്ക് രണ്ടാമത്തെ ഫില്ലിങ് ഉണ്ടാക്കാം. അത് ചമ്മന്തിയാണ് കേട്ടോ. തേങ്ങയും പിന്നെ അതുപോലെ കുറച്ച് ഉപ്പും 2 പച്ചമുളകും ചെറിയൊരു വെളുത്തുള്ളിയും ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം നരച്ചെടുക്കുക കേട്ടോ. കുറച്ച് വെള്ളം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക, പക്ഷേ ഓവർ ആകണ്ട. പിന്നെ നിങ്ങൾ നമ്മുടെ ഓരോ മുട്ടൻ്റെ മേലെ കൂടി ഇതുപോലെ ഒന്ന് കവർ ചെയ്ത് കൊടുക്കുക. മഞ്ഞക്കാരുള്ള മുട്ട തന്നെ എടുക്കണം കേട്ടോ. പിന്നെ മഞ്ഞക്കാരും ഇല്ലാത്ത മുട്ടയിൽ ആ മസാലയും ഒന്ന് വെച്ചിട്ട് കവർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ഒരുപാട് മസാല ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ആ മുട്ട ഫുള്ളായിട്ട് കവർ ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ കുറച്ചുള്ളൂ ഉണ്ടാക്കിയിട്ട്, അപ്പോൾ അത് മേലെ മാത്രം ഒന്ന് കവർ ചെയ്ത് കൊടുക്കണുള്ളൂ കേട്ടോ. നല്ലതുപോലെ തന്നെ അമർത്തിയിട്ട് നല്ല പ്രസ് ചെയ്തിട്ട് കവർ ചെയ്ത് കൊടുക്കുക. അങ്ങനെ എല്ലാതും ഇതുപോലെ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ കോട്ടിങ്ങിന് വേണ്ടിയിട്ട് നമുക്ക് മാവ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഒരു 1.5 ഗ്ലാസ് മൈദ എടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയൊരു കയ്യിലിന് അരിപ്പൊടിയും ഒരു നുള്ളു ഉപ്പും ഒരു നുള്ളു സോഡാപ്പൊടി കേട്ടോ. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ചിക്കൻ മസാലയും ചേർത്ത് കൊടുക്കുക. വെള്ളവും ചേർത്ത് കൊടുത്തിട്ട് സാധാരണ നമ്മൾ ബജി മാവൊക്കെ ഉണ്ടാക്കൂലേ അതുപോലത്തെ അതിൽ ആ ഒരു പരുവത്തിൽ മാവാക്കിയിട്ട് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കുക കേട്ടോ. അത് ആയി വരുമ്പോൾ എണ്ണ നല്ലോണം ചൂടായി കഴിഞ്ഞതിന് ശേഷം ഇട്ട് കൊടുക്കുക. അതുപോലെ ഇട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ, മേത്തേക്കൊക്കെ പൊട്ടിത്തെറിക്കും, കാരണം മുട്ടയാവും കൊണ്ട്. അപ്പോൾ അതിൻ്റെ മേലെ പൊട്ടിയിട്ടുണ്ടെങ്കിൽ ഇതുപോലെ മാവൊക്കെ ഒന്ന് മേലെ വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മുടെ അടിപൊളി 4 മണി കടി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. 2 വെറൈറ്റി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഞാൻ കഴിച്ചു നോക്കിയിട്ടോ, എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു. ചമ്മന്തിൻ്റെയും മസാലൻ്റെയും ഒരു വെറൈറ്റി ടേസ്റ്റ്. നമുക്കിനി കുട്ടികൾക്കും ഒന്ന് കൊടുക്കാം കേട്ടോ. എന്ത്